Applications of derivatives. Here we are discussing about various applications of differentiation. Let us take application in physics. Suppose v1 is the initial velocity, v2 final velocity, and t1 initial time, t2 final time. Then the expression v2 minus v1 divided by t2 minus t1 is what? Rate of change of velocity. This rate of change of velocity is denoted mathematically by dt of v. That is rate of change of velocity. Thus d by dt of v is equal to what? V2 minus v1 divided by t2 minus t1. That is acceleration. Rate of change of velocity is acceleration. So in physics we can find the acceleration by using mathematical concept differentiation. That is dv by dt. Rate of change of velocity is the acceleration. See the question. The volume of a cube is increasing at the rate of 8 cm cube per second. How fast is the surface area increasing when the length of an edge is 12 cm? This is a cube, each side is x cm. Then its volume is volume of a prism is length into breadth into height. So here x into x, that is x cube. Volume of a cube is x cube. Question says that volume of cube is increasing at the rate of 8 cm cube per second, which means what? Rate of change of volume is 8 cm cube. If volume is V, then dV by dt is 8 cm cube. That is rate of change of volume, 8 cm cube. Then we have d by dt of V. V is what? X cube. So d by dt of X cube is equal to 8. A derivative of X cube is what? 3x square into dx by dt is 8. Then by adjusting, dx by dt is equal to 8 by 3x square. Let us take equation number 1. And again question says that, how fast is the surface area increasing when the length of an edge is 12 cm? So we can find the rate of change in surface area. If surface area is S, then rate of change in surface area means what? D by dt of S. We know that for a cube there are 6 sides, each side is x square area. So, area means what? Length into breadth. Length and breadth are same, which is x. Then area is equal to x into x, that is x square. And if there are 6 sides, then 6x square is a total surface area. Then what is d by dt of s? D by dt of 6x square. 6 is taken outside. 6 into d by dt of x square, 6 into 2x into dx by dt. This is 12x into, what is dx by dt from here? Dx by dt is equal to 8 by 3x cube. And by simplifying, dx by dt at x is equal to 12. This is in the question. What happens the rate of change of surface area when x is equal to 12? 12 is in the question. So answer is this one. Instead of x square, you substitute 12. Then you got 2.67 centimeter per second. Next question. The radius of a circle is increasing uniformly at the rate of 3 cm per second. For the rate at which the area of circle is increasing when the radius is 10 cm. The radius of circle is increasing uniformly at the rate of 3 cm per second. That is dr by dt. If r is the radius, dr by dt is equal to 3. For the rate at which the area of circle, if a is the area, we know that area of a circle is pi r square. And dA by dt is what? This is the question. That is d by dt of A. Is equal to what? D by dt of A means pi r square. Pi is a constant, is taken outside. Pi into d by dt of r square. That is pi into r square means 2r into dr by dt. Pi into 2r into what is dr by dt for the question from here? Dr by dt is 3 by the question. Rate of change of area is 3 cm. So dr by dt is equal to 3. 3. Then 6 pi r. What happens the rate of change of area when r is equal to 10? This can be seen in the question. So answer is 6 pi into r means 10, then 60 pi centimeter square per second. Second concept or second application is to identify increase whether the function is increasing or decreasing. Increasing and decreasing functions. See here, suppose it is a function f of x. Function the graph on the f of x, and suppose it is x1, the 2 on the show, by the 3 or 4 on the group. Anyway, this is x2 is greater than x1. Then what happens?
image of x2 is f of x2, this point. Image of x1 is what? F of x1, that is this point. If x1 less than x2, f of x1 less than f of x2. This means what? This function is increasing. Increase I go to go on. That is, for x1 less than x2, f of x1 less than f of x2. This is the condition to find out an increasing function. And we say that this is strictly increasing function. Strictly increasing function. Suppose this figure, this is also increasing function. Okay. But not strictly. Is it strictly increasing? Is it increasing on but strictly? F of x1 less than or equal to f of x2 vera. If you have a point at the image, suppose it is 5 on the show. Korchi per power nathal, other 5 and erigum. So or equal to another meaning, aluminum. This is increasing function. Otherwise, for x1 less than x2, f of x1 greater than f of x2 angle, strictly decreasing function. See this graph. x1 is 5, suppose 2 by the 3 on but 2 dancer will the erigum, is the dancer, chero the erigum. So f of x1 greater than f of x2 will. X1 less than x2, f of x greater than f of x2, strictly decreasing function, with the decreasing function, or equal to 1. Therefore, x1 less than x2, f of x1 greater than or equal to f of x2, then f of x is decreasing function. Strictly increasing, strictly decreasing, it is decreasing. Okay. Question. Show that the function f of x equal to 3x plus 17 is strictly increasing at r. For that, we are taking x1 less than x2. Then we have to find f of x1 less than f of x2. Suppose x1 less than x2. Then f of x equal to 3x plus 17. Okay. x1 less than x2. Now, this left side 3 multiply. Here 3 multiply. No problem. 3x1 less than 3x2. Any. ഈ 3x ഉണ്ട് റൈറ്റ് സൈഡിൽ 17 മൾട്ടിപ്ലൈ ചെയ്യുക അപ്പോൾ ഇവിടെയും 17 മൾട്ടിപ്ലൈ ചെയ്യുക ഇതുപോലെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ദാറ്റ് 3x1 പ്ലസ് 17 ലെസ് ദാൻ 3x2 പ്ലസ് 17 വാട്ട് ഇസ് 3x പ്ലസ് 17 എഫ് ഓഫ് എക്സ് അപ്പോൾ 3x1 പ്ലസ് 17 എഫ് ഓഫ് x1 ലെസ് ദാൻ എഫ് ഓഫ് x2 വരും സോ ഇഫ് x1 ലെസ് ദാൻ x2 എഫ് ഓഫ് x1 ലെസ് ദാൻ എഫ് ഓഫ് x2 ദെർഫോർ ദിസ് ഫംഗ്ഷൻ ഈസ് സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ഫംഗ്ഷൻ ഓക്കെ To find the intervals in which the function is increasing or decreasing. Now, this application is the interval of the function. If you graph it, it will be increasing. If you graph it, it will be increasing or decreasing. Why interval? Several steps are there. First step is finding f dash x. F dash x means derivative dy by dx. Second step, f dash x is 0 on the assign. Putting f dash x equal to 0 and finding the values of x and such x and the values come. Step 3, finding the intervals after drawing number line. And we draw a number line and putting these values of x, then finding the corresponding intervals in which f of x has f of x is increasing or decreasing. Step 4 is equal to is what? Checking whether the intervals are of increasing or decreasing function. Padore problem jeevan manasilavum. See this question. Find the intervals in which the function -2x³ -9x² -12x plus 1 is increasing or decreasing. Padore aadi namak idine f of x eduka. Step 1 aanu f of x equal to what? -2x³ -9x² -12x plus 1. Then finding f dash x. That is step 1. F dash x. F dash x means d by dx of this one. Okay. Then d by dx of -2x³ minus d by dx of 9x² minus d by dx of 12x plus d by dx of 1. Okay. So minus 2 is taken outside, d by dx of x³, 9 is taken outside, d by dx of x² and x³ into 3x², x² into 2x, x into 1, 1 into 0. So -6x² minus 18x minus 12. Okay. So minus 6 is taken outside, then x² plus 3x plus 2. This is f dash x minus 6 into x² plus 3x plus 2. Second step and the one of the equal to answer is 0. So minus 6 into x² plus 3x plus 2 equal to 0. Minus 6 is equal to 0. So x² plus 3x plus 2 equal to 0. The factorize here.
this two രണ്ട് നമ്പർ നമ്മൾ തിങ്ക് ചെയ്യണം ആ ടു നമ്പേഴ്സ് മൾട്ടിപ്പിൾ ആക്കിയാൽ ഈ ടു വരണം ആഡ് ആക്കിയാൽ ഈ ത്രീ വരണം അപ്പോൾ വൺ ആൻഡ് ടു ആണ് ആൻസർ വൺ ഇൻറ്റു ടു ടു വരും വൺ പ്ലസ് ടു ത്രീ വരും ഓക്കെ സോ എക്സ് പ്ലസ് വൺ ഇൻറ്റു എക്സ് പ്ലസ് ടു ഈക്വൽ ടു സീറോ ഇഫ് എക്സ് പ്ലസ് വൺ ഈക്വൽ ടു സീറോ എക്സ് ഈക്വൽ ടു മൈനസ് വൺ ഇഫ് എക്സ് പ്ലസ് ടു ഈക്വൽ ടു സീറോ എക്സ് ഈക്വൽ ടു മൈനസ് ടു അപ്പോൾ അങ്ങനെ അത് കിട്ടി ഇനി തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ് തേർഡ് സ്റ്റെപ്പ് ഫൈൻഡിങ് ദ ഇൻ്റർവെൽസ് ഓഫ് ഡ്രോയിങ് നമ്പർ ലൈൻ ഇപ്പോൾ നമ്പർ ലൈൻ നമ്മളെടുത്തു ഇപ്പോൾ എക്സിന് കിട്ടിയ വാല്യൂസ് മൈനസ് വണ് ടു ആണ് മൈനസ് വൺ എക്സ് ഇസ് ഈക്വൽ ടു മൈനസ് വൺ ആൻഡ് മൈനസ് ടു ആണ് ഇപ്പോൾ നമ്പർ ലൈനിൻ്റെ മിഡിൽ സീറോ ഉണ്ടാവും ഇപ്പോൾ സപ്പോസ് ഇവിടെ സീറോ ഉണ്ടെന്ന് വെച്ചോ ഇപ്പോൾ മൈനസ് വൺ സീറോ ലെഫ്റ്റ് സൈഡ് ഉണ്ടാവും അതിന് ലെഫ്റ്റ് സൈഡിൽ മൈനസ് ടു ഉണ്ടാവും അപ്പോൾ അങ്ങനെ കാണിച്ചു സീറോ വറക്കേണ്ട ആവശ്യമില്ല സോ ദിസ് നമ്പർ ലൈൻ ഈസ് സ്പ്ലിറ്റഡ് ഇൻ ടു ത്രീ പീസസ് ആൻഡ് ഈച്ച് പീസ് ഇസ് ഐ ഇൻ്റർവൽ ഇത് മൈനസ് ഇൻഫിനിറ്റി മുതൽ മൈനസ് ടു വരെയാണ് ഈ ഇൻ്റർവൽ ഇത് മൈനസ് ടു മുതൽ മൈനസ് വൺ വരെ ആയിരിക്കും ഇത് മൈനസ് വൺ മുതൽ ഇൻഫിനിറ്റി വരെ ആയിരിക്കും സോ വി ആർ ടേക്കിംഗ് ഫസ്റ്റ് ഇൻ്റർവൽ മൈനസ് ഇൻഫിനിറ്റി മൈനസ് ടു ഈ മൈനസ് ഇൻഫിനിറ്റി മൈനസ് ടു എന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർവെല്ലിലുള്ള ഏതെങ്കിലും ഒരു നമ്പർ നമുക്ക് എടുക്കാം മൈനസ് ത്രീ ഇതിലുണ്ടാവും ഓക്കെ മൈനസ് ത്രീ ബിലോങ്സ് ടു മൈനസ് ഇൻഫിനിറ്റി മൈനസ് ടു ഏത് നമ്പർ കൊടുക്കാം മൈനസ് ഫോറോ മൈനസ് വൺ എന്ത് നമ്പർ കൊടുക്കാം അസ് എൻ എക്സാമ്പിൾ വി ആർ ടേക്കിംഗ് മൈനസ് ത്രീ ബിലോങ്സ് ടു മൈനസ് ഇൻഫിനിറ്റി മൈനസ് ടു ദെൻ വാട്ട് വിൽ ബി എഫ് ഡാഷ് മൈനസ് ത്രീ എഫ് ഡാഷ് എക്സ് കിട്ടിയത് ഇതാണ് അതിലൊക്കെ ഈ എക്സ് മാറ്റി ഈ മൈനസ് ത്രീ കൊടുക്കുന്നത് സോ മൈനസ് സിക്സ് ഇൻറ്റു മൈനസ് ത്രീ ഹോൾ സ്ക്വയർ പ്ലസ് ത്രീ ഇൻറ്റു മൈനസ് ത്രീ പ്ലസ് ടു അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് സിക്സ് ഇൻറ്റു ഇത് നയൻ പ്ലസ് മൈനസ് മൈനസ് നയൻ പ്ലസ് ടു സോ മൈനസ് സിക്സ് ഇൻറ്റു ഇത് ടു ആയി നെഗറ്റീവ് ആണ് ആൻസർ മൈനസ് സിക്സ് കിട്ടി മൈനസ് സിക്സ് ഇൻറ്റു മൈനസ് ട്വൽവ് കിട്ടി സോ എനിവേ ആൻസർ ഇസ് നെഗറ്റീവ് ദാറ്റ് ഇസ് ഇഫ് എഫ് ഡാഷ് മൈനസ് ത്രീ ദിസ് ഇസ് നെഗറ്റീവ് ഈ ഫംഗ്ഷൻ ആ ഇൻ്റർവലിൽ ഡിക്രീസിംഗ് ആയിരിക്കും നെഗറ്റീവ് ആണെങ്കിൽ ഡിക്രീസിംഗ് ആയിരിക്കും പോസിറ്റീവ് ആണെങ്കിൽ ഇൻക്രീസിംഗ് ആയിരിക്കും സോ ഇൻ ദിസ് ഇൻ്റർവൽ മൈനസ് ഇൻഫിനിറ്റി മൈനസ് ടു എഫ് ഓഫ് എക്സ് ഈസ് ആൻ ഇൻക്രീസിംഗ് ഇൻക്രീസിംഗ് വൺ ദെൻ നൗ വി ആർ ടേക്കിംഗ് അനദർ ഇൻ്റർവൽ ദിസ് വൺ മൈനസ് ടു മൈനസ് വൺ പിന്നെ ഇതെടുക്കും സോ ഇഫ് വി ആർ ടേക്കിംഗ് മൈനസ് ടു മൈനസ് വൺ അതിനകത്തുള്ള ഏതൊക്കെ നമ്പർ എടുക്കുകയാണെങ്കിൽ മൈനസ് ടു മൈനസ് വൺ ഇവിടെ സീറോ അല്ല ഇവിടെ വരുന്ന നമ്പർ ഏതായിരിക്കും മൈനസ് ടു മൈനസ് വൺ ഇടയിൽ മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് ഉണ്ടാവാം എക്സാമ്പിൾ എടുക്കാം മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് അതിലുണ്ട് സോ എഫ് ഡാഷ് മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് നേരത്തെ കണ്ടതുപോലെ കാണാം മൈനസ് സിക്സ് ഇൻറ്റു മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് ഹോൾ സ്ക്വയർ പ്ലസ് ത്രീ ഇൻറ്റു മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് പ്ലസ് ടു ഈ എഫ് ഡാഷ് എക്സിന് കൊടുക്കുകയാണ് കൊടുത്ത് അത് ചെയ്തു അത് ചെയ്താൽ ഇത് കിട്ടും ആൻസർ വൺ പോയിൻറ്റ് ഫൈവ് വിറ്റ് ഇസ് പോസിറ്റീവ് പോസിറ്റീവ് ആണെങ്കിൽ എഫ് ഓഫ് എക്സ് ഈസ് ഇൻക്രീസിങ് അറ്റ് ദാറ്റ് ഇൻ്റർവൽ എഫ് ഓഫ് എക്സ് ഇൻക്രീസിങ് ആണെന്ന് മനസ്സിലായി ഇപ്പോൾ ലാസ്റ്റ് ഇൻ്റർവൽ മൈനസ് ഇൻഫിനിറ്റി സീറോ അതിനകത്ത് സീറോ ഉണ്ടാവും സീറോ ബിലോങ്സ് ടു മൈനസ് ഇൻഫിനിറ്റി മൈനസ് വൺ ടു ഇൻഫിനിറ്റി ഇപ്പോൾ സീറോ ഉണ്ടാവും എഫ് ഡാഷ് ഓഫ് സീറോ സീറോ കൊടുത്ത് ചെയ്തപ്പോൾ കിട്ടുന്ന ആൻസർ മൈനസ് ട്വൽവ് ആണ് നെഗറ്റീവ് ആണ് ദെർഫോർ എഫ് ഡാഷ് എക്സ് സോറി എഫ് ഓഫ് എക്സ് ഈസ് ഡിക്രീസിങ് വൺ ഇൻ ദ ഇൻ്റർവൽ മൈനസ് വൺ ഇൻഫിനിറ്റി അങ്ങനെ ഇൻക്രീസിങ് ആൻഡ് ഡിക്രീസിങ് ഇൻ്റർവൽസും ഡെറിവേറ്റീവ് യൂസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും അടുത്ത ആപ്ലിക്കേഷൻ ടാൻജൻസ് ആൻഡ് നോർമൽസ് സപ്പോസ് ദർ ഈസ് എ ഫംഗ്ഷൻ ഇതാണ് ആ ഫംഗ്ഷൻ്റെ ഗ്രാഫ് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് ഫൈവ് എക്സ് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ്റെ ഗ്രാഫാണിത് ആ ഗ്രാഫിനെ ടച്ച് ചെയ്ത് പോകുന്ന ഒരു ലൈനാണ് സപ്പോസ് ദിസ് വൺ ഈസ് എ ടച്ചിങ് ലൈൻ അതിനോട് തന്നെ ടാൻജൻ്റ് എന്ന് പറയാം ഇനി ആ ടാൻജൻ്റിന് ഈ ലൈനിൻ്റെ പെർപെൻഡിക്കുലറാണ് ഈ ലൈൻ അതുകൊണ്ട് തന്നെ നോർമൽ എന്ന് പറയാം ഓക്കെ ദിസ് ടാൻജൻ്റ് ലൈൻ മേക്സ് എൻ ആംഗിൾ തീറ്റ വൺ വിത്ത് എക്സ് ആക്സിസ് ആൻഡ് ഈ ടാൻ തീറ്റ വൺ അതിനാണ് സ്ലോപ്പ് എന്ന് പറയാം അല്ലെങ്കിൽ ഇതിൻ്റെ ഡെറിവേറ്റീവ് ഡി വൈ സിമ്പിളി ഡി വൈ ബൈ ഡി എക്സിനാണ് നമ്മൾ സ്ലോപ്പ് എന്ന് പറയാം ഓർ ടാൻ തീറ്റ വൺ എന്ന് പറയാം ഓക്കെ സ്ലോപ്പ് കണ്ട ഫോമിൽ എന്താണ് ഡി വൈ ബൈ ഡി എക്സ് ഈ ടാൻജൻറ്റിൻ്റെ സ്ലോപ്പിന് നമുക്ക് എം വൺ എന്ന് പറയാം സ്ലോപ്പിനെ എം എന്നാണ് സൂചിപ്പിക്കുന്നത് സിമിലർലി നോർമലിൻ്റെ സ്ലോപ്പിനെ എം ടു എന്ന് പറയാം ഈ ഫിഗർ ഒന്ന് മനസ്സിലാക്കി നോക്കണം ജനറലി സ്ലോപ്പ് കണ്ട ഫോമിന് ഡി വൈ ബൈ ഡി എക്സ് ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ പ്ലസ് വണ്ണിൽ പഠിച്ച കുറച്ച് കാര്യങ്ങൾ റിവൈസ് ചെയ്യുക സ്ലോപ്പ് ഓഫ് ടാൻജൻറ്റ് എം വൺ ടാൻ തീറ്റ വൺ സ്ലോപ്പ് ഓഫ് നോർമൽ അത് എം ടു ടാൻ തീറ്റ ടു അപ്പോൾ ഇത് ടാൻജൻറ്റും ഇത് നോർമലുമാണ് വേർ പെർപെൻഡിക്കുലർ അപ്പോൾ ടാൻജൻറ്റിൻ്റെ സ്ലോപ്പ് നോർമലിൻ്റെ സ്ലോപ്പ് മൾട്ടിപ്പിൾ ചെയ്താൽ ആൻസർ വിൽ ബി മൈനസ് വൺ എം വൺ ഇൻറ്റു എം ടു ഈസ് ഈക്വൽ ടു മൈനസ് വൺ ഇതും ഫസ്റ്റ് ഇയർ പഠിച്ചിട്ടുണ്ട് ബൈ ഹാർട്ട് ആണ് എം വൺ ഇൻറ്റു എം ടു ഈസ് ഈക്വൽ ടു മൈനസ് വൺ വട്ട് ഇസ് എം വൺ സ്ലോപ്പ് ഓഫ് ടാൻജൻറ്റ് എം ടു സ്ലോപ്പ് ഓഫ് നോർമൽ അത് മൾട്ടിപ്പിൾ ചെയ്താൽ കിട്ടുന്ന ആൻസർ നെഗറ്റീവ് വൺ ആയിരിക്കും ഇനി ജനറൽ ഫോം ഓഫ് ടാൻജൻറ്റ് നമുക്കറിയാം ജനറൽ ഫോം ഓഫ് എ സ്ട്രേറ്റ് ലൈൻ ഓർ
point slope form എന്താണ് y minus y1 is equal to m1 into x minus x1 ഇത് പഠിച്ചു വെക്കണം y minus y1 is equal to m1 into x minus x1 m1 കൊടുത്താൽ ടാൻജന്റിന്റെ ഇക്വേഷൻ ആയി m2 കൊടുത്താൽ നോർമലിന്റെ ഇക്വേഷൻ ആയി അപ്പോൾ ഈ ഫോർമുല പഠിച്ചു വെക്കണം ഒരു ക്വസ്റ്റ്യൻ എടുക്കുക ഫൈൻ സ്ലോപ്പ് ഓഫ് എ ടാൻജന്റ് ടു ദ കർവ് y equal to 3x raised to 4 minus 4x at x equal to 4 എനിവേ സ്ലോപ്പ് വേണ്ട ഫോർമുല dy by dx dy by dx of 3x raised to 4 minus 4x സ്പ്ലിറ്റ് ചെയ്തു ഡി ബൈ ഡേസ് ഓഫ് ത്രീ എക്സ് റെസ്റ്റ് ഫോർ മൈനസ് ഡി ബൈ ഡേസ് ഓഫ് ഫോർ എക്സ് ത്രീ ഔട്ട് സൈഡ് ഡി ബൈ ഡേസ് ഓഫ് എക്സ് റെസ്റ്റ് ഫോർ മൈനസ് ഫോർ ഇൻറ്റു ഡി ബൈ ഡേസ് ഓഫ് എക്സ് സോ ഇത് ഫോർ എക്സ് ക്യൂബ് അങ്ങനെ ചെയ്തു ട്വൽവ് എക്സ് ക്യൂബ് മൈനസ് ഫോർ പിന്നെ എക്സിന് ഫോർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇവിടെ ഫോർ കൊടുത്താൽ ഫോർ ക്യൂബ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ സെവൻ സിക്സ്റ്റി ഫോർ വരും സോ ദിസ് ഈസ് എ സ്ലോപ്പ് ഓഫ് ദിസ് സ്ലോപ്പ് ഓഫ് എ ടാൻജന്റ് ഫോർ ദിസ് കർവ് വൈ ഈസ് ഈക്വൽ ടു ത്രീ എക്സ് റെസ്റ്റ് ഫോർ മൈനസ് ഫോർ എക്സ് Second question, find the equation of the tangent and normal to the curve f of x equal to x raised to 4 minus 6x cube plus 13x square minus 10x plus 5 at 0, 5. Find the equation of the tangent and normal to the curve f of x equal to x raised to 4. This is f of x. The rough figure is the correct graph. This graph is the touch of the line of tangent. The rough figure is ഇത് നോർമൽ ഓക്കെ എഫ് ഓഫ് എക്സ് ഇസ് വോട്ട് എക്സ് റെസ്റ്റ് ഫോർ മൈനസ് സിക്സ് എക്സ് ക്യൂബ് പ്ലസ് തേർട്ടീൻ എക്സ് സ്ക്വയർ മൈനസ് ടെൻ എക്സ് പ്ലസ് ഫൈവ് സ്ലോപ്പ് കണ്ട ഫോമിന് ഡി വൈ ബൈ ഡി എക്സ് ടാൻജന്റിന് സ്ലോപ്പാണ് ഡി വൈ ബൈ ഡി എക്സ് എം വൺ ഡി ബൈ ഡി എക്സ് ഓഫ് അങ്ങനെ ഇത് എഴുതി സ്പ്ലിറ്റ് ചെയ്തു അങ്ങനെ ചെയ്തപ്പോൾ കിട്ടുന്ന ആൻസർ ഡി ബൈ ഡി എക്സ് എക്സ് റെസ്റ്റ് ഫോർ മൈനസ് ഡി ബൈ ഡി എക്സ് ഓഫ് സിക്സ് എക്സ് ക്യൂബ് പ്ലസ് ഡി ബൈ ഡി എക്സ് ഓഫ് തേർട്ടീൻ എക്സ് സ്ക്വയർ മൈനസ് ഡി ബൈ ഡി എക്സ് ഓഫ് ടെൻ എക്സ് പ്ലസ് ഡി ബൈ ഡി എക്സ് ഓഫ് ഫൈവ് അങ്ങനെ നമ്മൾ ചെയ്യുകയാണ് ചെയ്ത് കിട്ടുക കിട്ടുമ്പോൾ ഫോർ എക്സ് ക്യൂബ് മൈനസ് എയ്റ്റീൻ എക്സ് സ്ക്വയർ പ്ലസ് ട്വൻറ്റി സിക്സ് എക്സ് മൈനസ് ടെൻ വരും സ്ലോപ്പ് അറ്റ് എക്സിന് സീറോ കൊടുക്കാനും വൈക്ക് ഫൈവ് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട് എക്സിന് സീറോ വൈക്ക് ഫൈവ് അപ്പോൾ ഇതിൽ എക്സിന് സീറോ കൊടുക്കുക വൈ കാണുന്നില്ല അപ്പോൾ എക്സിന് മാത്രം സീറോ കൊടുത്താൽ മതി കൊടുത്തപ്പോൾ കിട്ടുന്ന ആൻസർ മൈനസ് ടെൻ സോ എം വൺ ഇസ് ഈക്വൽ ടു മൈനസ് ടെൻ എം വൺ മീൻസ് വാട്ട് സ്ലോപ്പ് ഓഫ് ടാൻജന്റ് വി ഹാവ് എം വൺ ഇൻറ്റു എം ടു ഇസ് ഈക്വൽ ടു മൈനസ് വൺ ഒരു ഫോർമുല ഉണ്ട് ദെൻ വാട്ട് ഇസ് എം ടു മൈനസ് വൺ ഡിവൈഡ് ബൈ എം വൺ ദാറ്റ്സ് മൈനസ് വൺ ഡിവൈഡ് ബൈ മൈനസ് ടെൻ മൈനസ് കട്ടായി വൺ ബൈ ടെൻ ഇതാണ് എം ടു അപ്പോൾ ടാൻജന്റിൻ്റെ സ്ലോപ്പ് മൈനസ് ടെൻ നോർമലിൻ്റെ സ്ലോപ്പ് വൺ ബൈ ടെൻ ഓക്കെ സ്ലോപ്പ് ഓഫ് നോർമൽ എം ടു ഇസ് ഈക്വൽ ടു വൺ ബൈ ടെൻ ദെൻ ഇക്വേഷൻ കണ്ട ഫോർമുല ഇക്വേഷൻ ഓഫ് ടാൻജന്റ് ഇസ് വൈ മൈനസ് വൈ വൺ ഇസ് ഈക്വൽ ടു എം വൺ ഇൻറ്റു എക്സ് മൈനസ് എക്സ് വൺ വൈ മൈനസ് വൈ വൺ ഓർ വൈ വാല്യൂ തന്നെ ഫൈവ് സീറോ ഫൈവ് എന്ന് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട് സോ ഇത് എക്സ് വൺ എടുക്കുക ഇത് വൈ വൺ എടുക്കുക ദാറ്റ് ഇസ് വൈ മൈനസ് ഫൈവ് ഇസ് ഈക്വൽ ടു എം വൺ മൈനസ് ടെൻ ഇൻറ്റു എക്സ് മൈനസ് എക്സ് വൺ സീറോ ഓക്കെ വൈ മൈനസ് ഫൈവ് ഇസ് ഈക്വൽ ടു മൈനസ് ടെൻ ഇൻറ്റു എക്സ് മൈനസ് ടെൻ എക്സ് ഇത് സീറോ സീറോ വേണ്ട സോ വൈ മൈനസ് ഫൈവ് ഇസ് ഈക്വൽ ടു മൈനസ് ടെൻ എക്സ് ഇത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ വൈ പ്ലസ് ടെൻ എക്സ് ഈക്വൽ ടു ഇവിടെ സീറോ ഉണ്ട് മൈനസ് ഫൈവ് ഇപ്പുറം പോകുമ്പോൾ പ്ലസ് ഫൈവ് സോ ടെൻ എക്സ് പ്ലസ് വൈ ഇസ് ഈക്വൽ ടു ഫൈവ് ഓർ ടെൻ എക്സ് പ്ലസ് ഫൈവ് വൈ മൈനസ് ഫൈവ് ഈക്വൽ ടു സീറോ ഈസ് എ ഇക്വേഷൻ ഓഫ് ടാൻജന്റ് ഇതേപോലെ ഇത് എം ടു ആക്കി കൊടുത്താൽ ഇക്വേഷൻ ഓഫ് നോർമൽ വരും വൈ മൈനസ് ഫൈവ് ഇസ് ഈക്വൽ വൺ ബൈ ടെൻ എം ടു വൺ ബൈ ടെൻ എന്ന് കിട്ടിയിട്ടുണ്ട് എക്സ് മൈനസ് സീറോ ഈ ടെൺ ഇപ്പുറത്തും ഉണ്ടായി ടെൻ ഇൻറ്റു വൈ മൈനസ് ഫൈവ് ഇസ് ഈക്വൽ ടു എക്സ് മൈനസ് സീറോ എക്സ് മൈനസ് സീറോ മീൻസ് എക്സ് തന്നെ ഇത് എക്സ്പാൻഡ് ചെയ്താൽ ടെൻ ഇൻറ്റു വൈ മൈനസ് ഫിഫ്റ്റി ഈക്വൽ ടു എക്സ് ഓർ തിരിച്ചെഴുതി എക്സ് ഇസ് ഈക്വൽ ടു ടെൻ വൈ മൈനസ് ഫിഫ്റ്റി ഓർ എക്സ് മൈനസ് ടെൻ വൈ ഇസ് ഈക്വൽ ടു മൈനസ് ഫിഫ്റ്റി ഓർ എക്സ് മൈനസ് ടെൻ വൈ പ്ലസ് ഫിഫ്റ്റി ഈക്വൽ ടു സീറോ ഈസ് ദ ഇക്വേഷൻ ഓഫ് നോർമൽ അനദർ ക്വസ്റ്റൻ ഫൈൻഡ് ദ ഇക്വേഷൻ ഓഫ് ദ ടാൻജന്റ് ടു ദ കർവ് വൈ ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് സെവൻ വിച്ച് ഇസ് പാരലൽ ടു ടു എക്സ് മൈനസ് വൈ പ്ലസ് നയൻ ഈക്വൽ ടു സീറോ അപ്പോൾ ആദ്യം റഫായിട്ടൊരു ഫിഗർ വരച്ചു ടാൻജന്റ് വരച്ചു ദിസ് ടാൻജന്റ് ഈസ് പാരലൽ ടു ടു എക്സ് മൈനസ് വൈ പ്ലസ് നയൻ ഈക്വൽ ടു സീറോ ഈ ടാൻജന്റ് ഇതിന് പാരലൽ എന്ന് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ടു എക്സ് മൈനസ് വൈ പ്ലസ് നയൻ ഈക്വൽ ടു സീറോ ആണ് ഇത് രണ്ടും പാരലാണ് ഇപ്പം പാരലാണെങ്കിൽ ഈ ആംഗിൾ സെയിം ആയിരിക്കും ഈ ആംഗിൾ സെയിം എന്ന് വെച്ചാൽ സ്ലോപ്സ് ആർ സെയിം സോ സ്ലോപ്സ് ഓഫ് ടു പാരൽ ലൈൻസ് ആർ സെയിം അത് ഓർക്കണം എം വണ്ണും എം ടു എല്ലാം ഇവിടെ സെയിം തന്നെയാണ് അതാണ് ഇപ്പോൾ മെയിൻ കാര്യം സോ ഫ്രം ഹിയർ വൈ ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് സെവൻ സ്ലോപ്പ് ഔട്ട് ആൻജൻ മീൻസ് വാട്ട് എം വൺ ഡി വൈ ബൈ ഡി എസ് ദാറ്റ് ഇസ് ഡി ബൈ ഡി എസ് ഓഫ് എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് സെവൻ അങ്ങനെ അത് കിട്ടി ടു എക്സ് മൈനസ് ടു എന്ന് പറയും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എം വൺ ഇസ് ഈക്വൽ ടു എക്സ് മൈനസ് ടു ദെൻ വാട്ട് ടാൻജന്റ് ഇസ് പാരൽ ടു ടു എക്സ് മൈനസ് വൈ പ്ലസ് നയൻ ഈക്വൽ സീറോ സ്ലോപ്സ് ഓഫ് ടാൻജന്റ്
slopes of tangent and slope of this line and slope of tangent are same. This is slope same. This tangent and this straight line is slope same. This slope is divided by this. And this is slope 1. 2x minus y plus 9 equal to 0. First year of the slope is slope 1. That is 2x minus 5 plus 9 equal to 0 or minus y is equal to minus 2x minus 9 or y is equal to simple mathematics 2x plus the plus how the plus how 2x plus 9 then plus 1 formula y is equal to mx plus c is the equation of a straight line so m in corresponding I 2 and either but m in corresponding I 2 and so slope is equal to 2 but what a cut is slope m1 the good day and parallel line is slope 2 good day. നമുക്കറിയാം ഈ രണ്ട് ആൻസർ സെയിം ആയിരിക്കണം ബിക്കോസ് ദേ ആർ പാരലൽ ദാറ്റ് ഇസ് വാട്ട് 2x മൈനസ് 2 ഈസ് ഈക്വൽ ടു 2 ഓക്കെ ദെൻ 2x ഈക്വൽ ടു മൈനസ് 2 അപ്പുറത്ത് കൊണ്ടുപോകും പ്ലസ് 4 ആയി പ്ലസ് 2 അങ്ങനെ ദെൻ പ്ലസ് 4 ആയി x ഈസ് ഈക്വൽ ടു 4 ബൈ 2 ആൻഡ് ഹെൻസ് x ഈസ് ഈക്വൽ ടു 2 ഓക്കെ ദെൻ m1 ഈസ് ഈക്വൽ ടു x 2 ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് 2 ഇൻ 2 മൈനസ് 2 4 മൈനസ് 2 2 സോ m1 ഈസ് ഈക്വൽ ടു 2 ദെൻ ഇതേ ആൻസർ തന്നെ കിട്ടുന്നത് സ്ലോപ്പ് ഓഫ് ടാഞ്ചന്റ് m1 2 കിട്ടി ദെൻ വാട്ട് ഇക്വേഷൻ എഴുതണം വൈ കാണാം വൈ വാല്യൂ കിട്ടാം ഇപ്പോൾ എക്സ് ഈക്വൽ ടു ആ ക്വസ്റ്റനിൽ കൊടുത്താൽ വൈ ഈസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് സെവൻ കൊടുത്താൽ വൈ ഈക്വൽ ടു വാട്ട് എക്സ് സ്ക്വയർ മൈനസ് ടു എക്സ് പ്ലസ് സെവൻ വൈ എക്സിന് വാല്യൂ കൊടുത്താൽ ടു സ്ക്വയർ മൈനസ് ടു ഇൻറ്റു ടു പ്ലസ് സെവൻ അപ്പോൾ അങ്ങനെ വൈ കിട്ടി അപ്പോൾ എക്സ് ടു ഇവിടെ നിന്ന് കിട്ടി എക്സ് ഈക്വൽ ടു ടു എന്ന് കിട്ടി ഇപ്പോൾ വൈ ഈക്വൽ ടു സെവൻ എന്ന് കിട്ടി ദെൻ ഇക്വേഷൻ ഓഫ് ടാഞ്ചന്റ് വൈ മൈനസ് വൈ വൺ ഈസ് ഈക്വൽ ടു എം വൺ ഇൻറ്റു എക്സ് മൈനസ് എക്സ് വൺ വൈ മൈനസ് വൈ വൺ വൈ സെവൻ ഈക്വൽ ടു എം വൺ 2 എന്ന് മനസ്സിലായിട്ടുണ്ട് എക്സ് മൈനസ് എക്സ് വൺ 2 അപ്പോൾ വൈ മൈനസ് സെവൻ ഈക്വൽ ടു 2 ഇൻറ്റു എക്സ് 2 എക്സ് മൈനസ് 2 ഇൻറ്റു 4 അപ്പോൾ 2 എക്സ് മൈനസ് 4 ഈക്വൽ ടു വൈ മൈനസ് സെവൻ 2 എക്സ് ഇപ്പോൾ കൊടുത്തത് മൈനസ് വൈ ഈക്വൽ ടു മൈനസ് സെവൻ പ്ലസ് 4 2 എക്സ് മൈനസ് 5 ഈസ് ഈക്വൽ ടു മൈനസ് 3 ആയി 2 എക്സ് മൈനസ് 3 ഇതിപ്പോൾ കൊണ്ടത് പ്ലസ് 3 ഈക്വൽ ടു 0 ദിസ് ഈസ് ദ ഇക്വേഷൻ ഓഫ് ടാൻജെന്റ് ഓക്കെ മാക്സിമ ആൻഡ് മിനിമ വാല്യൂസ് ഓഫ് ഫങ്ഷൻസ് ആണ് അടുത്ത ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇതിന് കുറച്ച് സ്റ്റെപ്സ് ഓർത്ത് വെക്കണം ആദ്യം ഫൈൻഡിങ് എഫ് ഡാഷ് എക്സ് അതിനുശേഷം എഫ് ഡാഷ് എക്സ് ഈക്വൽ ടു 0 എന്ന് കൊടുക്കണം പിന്നെ എക്സ് വാല്യൂസ് ഇൻക്രീസും ഡിക്രീസും കണ്ടതുപോലെ കാണണം ദെൻ നെക്സ്റ്റ് വൺ എഫ് ഡബിൾ ഡാഷ് എക്സ് കാണണം സെക്കൻഡ് ഡെറിവേറ്റീവ് അതിനുശേഷം എഫ് ഡബിൾ ഡാഷ് ഇവിടെ കിട്ടിയ ഓരോ നമ്പർ ഇതിൽ അസൈൻ ചെയ്യണം ഇഫ് എഫ് ഡബിൾ ഡാഷ് എക്സ് വൺ ഇസ് നെഗറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ എഫ് ഓഫ് എക്സ് ഹാസ് മാക്സിമം വാല്യൂ അറ്റ് എക്സ് ഈക്വൽ ടു വൺ പോസിറ്റീവ് ആണെങ്കിൽ മിനിമം ആയിരിക്കും ഓർത്ത് നോക്കുക ഇഫ് എഫ് ഡബിൾ ഡാഷ് എക്സ് വൺ ഇസ് പോസിറ്റീവ് ദെൻ എഫ് ഓഫ് എക്സ് ഹാസ് മിനിമം വാല്യൂ അറ്റ് എക്സ് ഈക്വൽ ടു എക്സ് വൺ ഒരു ക്വസ്റ്റനിൽ നമുക്ക് മനസ്സിലാവും ഫൈൻഡ് ദ മാക്സിമം ഓർ മിനിമം വാല്യൂസ് ഓഫ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് ക്യൂബ് മൈനസ് സിക്സ് എക്സ് സ്ക്വയർ പ്ലസ് നയൻ എക്സ് പ്ലസ് 15 ഗിവൺ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് ക്യൂബ് മൈനസ് സിക്സ് എക്സ് സ്ക്വയർ പ്ലസ് നയൻ എക്സ് പ്ലസ് 15 വാട്ട് ഇസ് എഫ് ഡാഷ് എക്സ് ഡി ബൈ ഡേസ് ഓഫ് എക്സ് ക്യൂബ് മൈനസ് സിക്സ് എക്സ് സ്ക്വയർ പ്ലസ് നയൻ എക്സ് പ്ലസ് 15 എക്സ്പാൻഡ് ചെയ്താൽ ഡി ബൈ ഡേസ് ഓഫ് എക്സ് ക്യൂബ് മൈനസ് ഡി ബൈ ഡേസ് ഓഫ് സിക്സ് എക്സ് സ്ക്വയർ പ്ലസ് ഡി ബൈ ഡേസ് ഓഫ് നയൻ എക്സ് പ്ലസ് ഡി ബൈ ഡേസ് ഓഫ് 15 എക്സ് ക്യൂബിന് 3x സ്ക്വയർ അങ്ങനെ ഇത് കിട്ടി സോ ആൻസർ ഇസ് വാട്ട് 3x സ്ക്വയർ മൈനസ് 12x പ്ലസ് 9 ഓക്കെ ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇസ് വാട്ട് എഫ് ഡാഷ് എക്സ് 0 എന്ന് അസൈൻ ചെയ്യണം സോ 3x സ്ക്വയർ മൈനസ് 12x പ്ലസ് 9 ഈക്വൽ 0 3 ഔട്ട് സൈഡ് എടുത്താൽ എക്സ് സ്ക്വയർ മൈനസ് 4x പ്ലസ് 3 ഈക്വൽ 0 3 ഇപ്പുറം കൊണ്ടുപോയാൽ അത് 0 തന്നെ സോ എക്സ് സ്ക്വയർ മൈനസ് 4x പ്ലസ് 3 ഈക്വൽ ടു 0 പിന്നെ ഫാക്ടറൈസേഷൻ ടു നമ്പേഴ്സ് തിങ്ക് ചെയ്യണം ദർ പ്രോഡക്റ്റ് വിൽ ബി 3 ആൻഡ് സം വിൽ ബി മൈനസ് 4 അപ്പോൾ മൈനസ് 1 മൈനസ് 3 ആയിരിക്കും മൈനസ് 1 ഇൻറ്റു മൈനസ് 3 ബിക്കംസ് പ്ലസ് 3 മൈനസ് 1 പ്ലസ് മൈനസ് 3 ഇസ് ഈക്വൽ ടു മൈനസ് 4 എക്സ് മൈനസ് വൺ ഈക്വൽ ടു 0 ഓർ എക്സ് ഈക്വൽ ടു 1 എക്സ് മൈനസ് 3 ഈക്വൽ ടു 0 ഓർ എക്സ് ഈക്വൽ ടു 3 സോ എക്സിൻ്റെ പോസിബിൾ വാല്യൂസ് 1 ആൻഡ് 3 ഇപ്പോൾ ഇത്രയും ഇൻക്രീസും ഡിക്രീസിങ്ങിനൊക്കെ സെയിം ആയിരുന്നു നൗ എഫ് ഡബിൾ ഡാഷ് എക്സ് സെക്കൻഡ് ഡെറിവേറ്റീവ് എഫ് ഡബിൾ ഡാഷ് മീൻസ് വാട്ട് ഡി ബൈ ഡേസ് ഓഫ് എഫ് ഡാഷ് എക്സ് എഫ് ഡാഷ് എക്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട് അതിനൊന്നും കൂടെ ചെയ്യണം ഡി ബൈ ഡേസ് ഓഫ് 3x സ്ക്വയർ മൈനസ് 12x പ്ലസ് 9 അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡി ബൈ ഡേസ് ഓഫ് 3x സ്ക്വയർ മൈനസ് ഡി ബൈ ഡേസ് ഓഫ് 12x പ്ലസ് ഡി ബൈ ഡേസ് ഓഫ് 9 ത്രീ ഔട്ട്സൈഡ് എടുത്തു ഡി ബൈ ഡേസ് ഓഫ് എക്സ് വരെ 2x മൈനസ് 12 പ്ലസ് 0 സോ ആൻസർ 6x മൈനസ് 12 ഇനി എഫ് ഡബിൾ ഡാഷ് എക്സിന് ആദ്യം ഈ 1 കൊടുക്കുക എഫ് ഡബിൾ ഡാഷ് ഓഫ് 1 അപ്പോൾ ഒരു ആൻസർ കിട്ടും അത് നെഗറ്റീവ് ആണെങ്കിൽ
എഫ് ഓഫ് എക്സിന് മാക്സിമം വാല്യൂ ഉണ്ട്, പോസിറ്റീവ് ആണെങ്കിൽ മിനിമം വാല്യൂ ഉണ്ട്. സോ എനിവേ എഫ് ഡബിൾ ഡാഷ് ഓഫ് വണ്ണ് കാണാം. എഫ് ഡബിൾ ഡാഷ് ഓഫ് വണ്ണ് സിക്കൽ ടു സിക്സ് ഇൻറ്റു വൺ മൈനസ് ട്വൽവ്, ദാറ്റ് ഇസ് മൈനസ് സിക്സ്, നെഗറ്റീവ് ആണ്. സോ മാക്സിമം വാല്യൂ ഉണ്ട്. വാട്ട് ഇസ് മാക്സിമം വാല്യൂ? ആ ക്വസ്റ്റൻ എഫ് ഓഫ് എക്സ് ക്വസ്റ്റൻ എടുക്കാം. എക്സ് ക്യൂബ് മൈനസ് സിക്സ് സ്ക്വയർ പ്ലസ് നയൻ എക്സ് പ്ലസ് ഫിഫ്റ്റീൻ, അതിൽ ആ വണ്ണ് കൊടുക്കുക. ഈ വണ്ണ് അതിൽ കൊടുക്കുക. എക്സ് ഇക്വൽ ടു വണ്ണെന്ന് കൊടുത്താൽ മാക്സിമം വാല്യൂ സിക്കൽ എഫ് ഓഫ് വൺ. അപ്പോൾ ക്വസ്റ്റനിൽ വരുന്നത് വൺ ക്യൂബ് മൈനസ് സിക്സ് ഇൻറ്റു വൺ സ്ക്വയർ, വൺ ക്യൂബ് മൈനസ് സിക്സ് ഇൻറ്റു വൺ സ്ക്വയർ പ്ലസ് നയൻ ഇൻറ്റു വൺ പ്ലസ് ഫിഫ്റ്റീൻ. സോ വാട്ട് ഇസ് ആൻസർ? ദാറ്റ് ഇസ് മാക്സിമം വാല്യൂ, നയൻറ്റി. സിമിലർലി നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് വൺ മീൻസ് എക്സിന് ത്രീ കൊടുക്കണം. എഫ് ഡബിൾ ഡാഷ് ഓഫ് ത്രീ ഇസ് ഇക്വൽ ടു, അത് ചെയ്തപ്പോൾ കിട്ടുന്ന ഫിഫ്റ്റീൻ, വിച്ച് ഇസ് പോസിറ്റീവ്. ദെർഫോർ എഫ് ഓഫ് എക്സ് ഹാസ് മിനിമം വാല്യൂ. ദെൻ വാട്ട് ഇസ് മിനിമം വാല്യൂ? എഫ് ഓഫ് ത്രീ. ഇവിടെ വണ്ണ് കൊടുത്ത പോലെ ത്രീ കൊടുക്കുക. സോ ആൻസർ ഇസ് ഫിഫ്റ്റീൻ. സോ ദിസ് ഈസ് എ മിനിമം വാല്യൂ. ദെൻ അനദർ ആപ്ലിക്കേഷൻ ഇമ്പോർട്ടൻറ്റ്. എ റെക്ടാഗുലർ ഷീറ്റ് ഓഫ് ടിൻ 45 cm by 24 cm ലെങ്ത്ത് 45 ആൻഡ് ബ്രെഡ്ത്ത് 24 ഈസ് ടു ബി മെയ്ഡ് ഇൻ ടു എ ബോക്സ് വിത്തൗട്ട് ടോപ്പ്. ടോപ്പ് ഇല്ലാത്ത ഒരു ബോക്സ് ഉണ്ടാകണം, ഇതേപോലത്തെ ബോക്സ്. ഓക്കെ, നിങ്ങൾക്ക് കൊടുത്ത ഷീറ്റിൻ്റെ ലെങ്ത്ത് 45 ബ്രെഡ്ത്ത് 24 ആണ്. ഇങ്ങനത്തെ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, 45 ഈസ് ടു ബി മെയ്ഡ് ഇൻ ടു എ ബോക്സ് വിത്തൗട്ട് ടോപ്പ് ലൈക്ക് ദിസ് ബൈ കട്ടിംഗ് ഓഫ് സ്ക്വയേഴ്സ് ഫ്രം ദ കോർണേഴ്സ്. അതിൻ്റെ കോർണേഴ്സ് നിന്ന് സ്ക്വയറുകൾ കട്ടാക്കി കളണം, ഇതുപോലെ കട്ടാക്കി കളണം. ഓക്കെ, കോർണേഴ്സ് ആൻഡ് ഫോൾഡിങ് അപ്പ് ദ ഫ്ലാപ്പ്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കിക്കൊണ്ട് മുകളിലേക്ക് മടക്കിക്കൊണ്ട് ബോക്സ് ആക്കണം. വാട്ട് ഷുഡ് ബി ദ സൈഡ് ഓഫ് ദ സ്ക്വയർ ടു ബി കട്ട് ഓഫ് സോ ദാറ്റ് ദ വോളിയൂം ഓഫ് ദ ബോക്സ് ഈസ് മാക്സിമം പോസിബിൾ. അപ്പോൾ എത്ര സൈസിൽ കട്ടാക്കിയാലാണ് മാക്സിമം വോളിയുള്ള ഒരു ഓപ്പൺ ബോക്സ് കിട്ടുക എന്നാണ് ക്വസ്റ്റ്യൻ. ലെറ്റ് ആ കട്ടിംഗ് സൈഡ് വിൽ ബി മേ ബി എക്സ്. ഇത് എക്സ് ആണെന്ന് വിചാരിക്കാം, സപ്പോസ് ഇറ്റ് ഇസ് എക്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടോട്ടൽ വി ഹാവ് ദിസ് ഈസ് 45 cm. ഫ്രം ദിസ് 45 നിന്ന് ഇവിടെ നിന്ന് എക്സിനെ കട്ടാക്കി, ഇവിടെ നിന്ന് എക്സ് ആക്കി കട്ടാക്കി, 2x പോയി. ഓക്കെ, സോ ദിസ് ഈസ് വാട്ട്? 45 - 2x, രണ്ട് ഭാഗത്തുനിന്ന് കട്ടാക്കിയല്ലോ. അപ്പോൾ അതുപോലെ ഇത് ടോട്ടൽ 24 ആയിരുന്നു. 24 ഒരു എക്സ് ഇങ്ങോട്ടും പോയി കട്ടാക്കി, ഇങ്ങോട്ടും കട്ടാക്കി, അപ്പോൾ 2x കട്ടാക്കി, 24 - 2x. അപ്പോൾ ഈ ഓപ്പൺ ബോക്സിൻ്റെ ലെങ്ത് ഇപ്പോൾ 45 ഇല്ല. 45 - 2x ബ്രെഡ്ത്ത് 24 - 2x ഹൈറ്റ് എന്ന് വെച്ചാൽ ഈ എക്സ് ആ വരുമോ ഹൈറ്റ്. ഓക്കെ, ഇനി വോളിയം കണ്ട ഫോമുല, വോളിയം മാക്സിമം ആണെന്ന് നോക്കട്ടെ. വോളിയം കണ്ട ഫോമുല എന്താ? വി ഈസിക്കൽ ടു ലെങ്ത്തിൻ്റെ ബ്രെഡ്ത്തിൻ്റെ ഹൈറ്റ് എൽ ബി എച്ച്. വാട്ട് ഇസ് എൽ? 45 - 2x, ബ്രെഡ്ത്ത് 24 - 2x, ഹൈറ്റ് എക്സ്. ഓക്കെ, ഇത് 8th സ്റ്റാൻഡേർഡിലെ പോലെ എക്സ്പാൻഡ് ചെയ്യുക. 45 - 24 - 45 - 2x -2x - 24 - 2x - -2x. ദെൻ ഈ ലാസ്റ്റുള്ള എക്സ് ഇത് മൾട്ടിപ്ലൈ ചെയ്യാൽ 1080 - 90x ആയി. ഓക്കെ, 48x ദെൻ ഇത് 4x² - x. ഇനി എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ആക്കണം. 1080 - x - 90x² - 48x² അങ്ങനെ ചെയ്യാം. സോ എനിവേ, സോ അവർ ആൻസർ ഈസ് ദിസ് വൺ. 1080x - 138x² + 4x³ എന്ന് കിട്ടും. അത് സപ്പോസ് ദിസ് ഈസ് എഫ് ഓഫ് എക്സ് അല്ലെങ്കിൽ വി ഓഫ് എക്സ് അങ്ങനെ പറയാം. വോളിയം ആയിട്ട് വി ഓഫ് എക്സ്. ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് എഫ് ഡാഷ് എക്സ് ഐഡൻറ്റിഫൈ ചെയ്യണം. ഹിയർ വി ഡാഷ് എക്സ് ഡി ബൈ ഡി എസ് ഓ ദിസ് വൺ സ്പ്ലിറ്റ് ചെയ്തു. അങ്ങനെ ചെയ്താൽ കിട്ടുന്ന ആൻസർ നമുക്കറിയാം. 1080 - 276x + 12x² ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് അതിനെ സീറോ നോക്കണം. സോ ദിസ് സപ്പോസ് ദിസ് ഈസ് സീറോ, സീറോ കൊടുത്തു. ഇതിനകത്ത് നോക്കുവാൻ 12 ഔട്ട് സൈഡ് എടുക്കാം. 12 ഔട്ട് സൈഡ് എടുത്താൽ ഇവിടെ 90 വരും, ബിക്കോസ് 12 - 90 = 1080 മൈനസ് ഇത് 23x വരും. ഇത് എക്സ് 12 ഔട്ട് സൈഡ് എടുത്തു, ഈക്വൽ ടു സീറോ. 12 ഇപ്പുറം കൊണ്ടുപോയാൽ സീറോ പോയി, ഇത് സീറോ തന്നെ. ഇപ്പോൾ 90 - 23x + x² ഈക്വൽ ടു സീറോ. ഇത് ഓർഡറിൽ എഴുതാം, ആദ്യം x² - 23x + 90 ഈക്വൽ ടു സീറോ. ദിസ് ഈസ് എ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷനാണ്. 1x² - 23x + 90 = 0. സോ വാട്ട് ഇസ് എ? എ എക്സ് സ്ക്വയർ, എ മീൻസ് 1, ബി മീൻസ് -23, സി മീൻസ് 90. ഓക്കെ, എക്സ് കണ്ട ഫോമുല -p + or - റൂട്ട് ഓഫ് b² - 4ac / 2a. ഇത് ഇപ്പോൾ 10th സ്റ്റാൻഡേർഡിലെ ഫോമുല. അങ്ങനെ അപ്ലൈ ചെയ്തു, മൈനസ് വാട്ട് ഇസ് ബി? -23 + or - റൂട്ട് ഓഫ് b² -23² - 4 × a × c / 2 × 1. 23 + or - √529 - 360/2. അങ്ങനെ സിമ്പിൾഫൈ ചെയ്താൽ വി ഗോട്ട്
x value as 18 and 5. That's the same thing. 18 and 5. അപ്പോൾ എക്സിൻ്റെ വാല്യൂ 18 ആൻഡ് 5 എന്നാണ് പറഞ്ഞത്. ഒന്നുകിൽ 18 അല്ലെങ്കിൽ 5, ഏതോ ഒരു ആൻസർ ശരിയാണ്. അപ്പോൾ ഈ ഫിഗർ നോക്കിയാൽ എക്സിൻ്റെ ആൻസർ 18 അല്ലെങ്കിൽ 5. 18 എടുക്കുകയാണെങ്കിൽ ഇവിടെ 18 പോയി, ഇവിടെ 18 പോയി. അപ്പോൾ ടോട്ടൽ 36 ടോട്ടൽ പോകും. ഓക്കെ, അതൊക്കെ ഇവിടെ 45 ഉണ്ട് അല്ലേ, 45 ഉണ്ട്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് 18 പോകും, ഇപ്പുറത്തുനിന്ന് 18 പോയി, 36 പോയി. ഓക്കെ റൈറ്റ്. അതുപോലെ ഇത് 24 ടോട്ടൽ. അപ്പോൾ ഇവിടുന്ന് 18 പോകും, ഇവിടുന്ന് 18 പോകും, 36 പോകും. അപ്പോൾ ആകെ 24 ഉള്ളൂ. അപ്പോൾ അവിടെ 36 കട്ടാക്കാൻ പറ്റൂല, ഇമ്പോസിബിൾ ആണ്. സോ 18 ഈസ് നോട്ട് ആൻ ആൻസർ. സോ റിമൈനിങ് 5 ഈസ് ദ ഓൺലി ആൻസർ. അപ്പോൾ ഇതിൽ നമ്മൾ ഏതെടുക്കുക, 5, എക്സ് വാല്യൂ ആസ് 5, ഇത് വേണ്ട, 18 നോട്ട് പോസിബിൾ. സോ എക്സ് ഈസ് ഈക്വൽ ടു 5. അപ്പോൾ കട്ടാക്കേണ്ട സൈഡ്, ദ സൈഡ് ടു ബി കട്ട് ഓഫ് ഈസ് 5 സെൻറ്റിമീറ്റർ. ഇനി ഇത് മാക്സിമം വോളിയം ആണോ നോക്കണം. നൗ ടു ചെക്ക് ദ വോളിയം ഈസ് മാക്സിമം, ഫോർ ദാറ്റ് വി ഡബിൾ ഡാഷ് ഓഫ് എക്സ് ഐഡൻറ്റിഫൈ ചെയ്യണം. ഡി ബൈ ഡാഷ് ഓഫ് ബി ഡാഷ് ഓഫ് എക്സ്, ഡി ബൈ ഡാഷ് ഓഫ് ബി ഡാഷ് ഓഫ് എക്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ബി ഡാഷ് ഓഫ് എക്സ് ഇത്. അപ്പോൾ വൺസ് അഗൈൻ ഇറ്റ് ഇസ് ഡിഫറൻഷ്യേറ്റിംഗ്. അപ്പോൾ അങ്ങനെ കിട്ടി, ഡി ബൈ ഡേ ദിസ് മൈനസ് ഡി ബൈ ഡിസ് ഓഫ് ദിസ്, ഡി ബൈ ഡേസ് ഓഫ് ദിസ്. സോ ആൻസർ ഇസ് മൈനസ് 276 പ്ലസ് 24 എക്സ്. ദെൻ വാട്ട് ഈ കിട്ടിയ 5 അതിൽ കൊടുക്കുക. വി ഡബിൾ ഡാഷ് ഓഫ് 5 നെഗറ്റീവ് ആണെങ്കിൽ മാക്സിമം, പോസിറ്റീവ് ആണെങ്കിൽ മിനിമം. സോ എനി ആൻസർ ഇസ് നെഗറ്റീവ്, ദെർഫോർ വോളിയം ഇസ് മാക്സിമം. ഓക്കെ, സോ ദാറ്റ് ഈസ് ഓൾ അബൌട്ട് ദിസ് ചാപ്റ്റർ.